അപ്പോൾ അവിടെ പുതിയ വീഡിയോ. അപ്പം നമ്മ ഇന്ന് നമ്മളെന്ന് പറഞ്ഞാൽ കണ്ട പൂച്ചക്ക് കുറച്ച് ടോയ്സും പിന്നെ ഇനി പാത്രം അങ്ങനെ കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയാണ്. ആദ്യം നിങ്ങൾ ആ ഷോപ്പ് പോയി കണ്ടിട്ട് മതി കഴിഞ്ഞിട്ട് ഞാൻ എന്തൊക്കെയാണ് മേടിച്ചതെന്നും കാര്യങ്ങളൊക്കെ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാനിപ്പോൾ വന്നേക്കണെന്ന് പറഞ്ഞാൽ സ്റ്റാർ അക്വേറിയം പെറ്റ് ഷോപ്പിലാണ്. അപ്പോൾ ഇത് സ്ഥലം വന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ അരൂരാണ്. അപ്പോൾ അത് ഇവിടെ ഒരു സൈഡിലായിട്ട് കുറേ ഡോഗിൻ്റെയും കാറ്റിൻ്റെയും ഒക്കെ ഫുഡുകളും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അതിൻ്റെ കുറേ മെഡിസിൻസ് ഉണ്ട്, പിന്നെ അതിൻ്റെ ബെൽറ്റുകൾ, പിന്നെ കുറേ ടൈപ്പ് ഫുഡുകളൊക്കെ ഉണ്ട്. കുറേ കമ്പനീൻ്റെ വിസ്കർ, മിയോ, പിന്നെ റോയൽ ക്യാൻ റൂൾസ്, അങ്ങനത്തെ കുറേ പെഡിഗ്രി, അങ്ങനെ കുറേ കമ്പനീൻ്റെ അത് കിട്ടുന്നുണ്ട് ഇവിടെ. പിന്നെ നമ്മൾ കാണുമ്പോൾ തന്നെ ആദ്യം തന്നെ ഫ്രണ്ടിൽ തന്നെ ഒരു ഷോക്ക് വേണ്ടി ഒരു അടിപൊളി ഒരു ഫിഷ് ടാങ്ക് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതും സെയിലിനുള്ളതാണ്. ഏകദേശം വേറെ സൈഡ് എന്ന് പറഞ്ഞാൽ ഏരിയ ഫുള്ള് ഫൈറ്ററിനാണ്. കുറേ ടൈപ്പ് മെയിൽ ഫൈറ്ററിനെ ഓരോ ഗ്ലാസ്സിലാക്കി ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറേ കളക്ഷൻ ഉണ്ട്, കുറേ വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ നമ്മൾ വേറെ സൈഡിലോട്ട് പോകുകയാണെങ്കിൽ കുറേ ടൈപ്പ് മീനുകളാണ്. അതായത് ഇപ്പോൾ നിങ്ങൾക്ക് കാണാമല്ലോ അടിപൊളി ടെട്ര, പിന്നെ കുറേ ടൈപ്പ് മീനുകളുണ്ട്. അപ്പോൾ ഇവിടെ കൂടുതൽ ഫോക്കസ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഞാൻ കണ്ടപ്പോൾ എനിക്ക് തോന്നുന്നത് ആക്സസറീസ് ഒക്കെയാണ്, പിന്നെ മീനുകളും പിന്നെ കുറച്ച് ബേർഡുകളും മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഞാൻ കറൻ്റ്. അപ്പോൾ ഞാൻ ഇവിടെ ഒക്കെ നിങ്ങൾക്ക് കാണാമല്ലോ അടിപൊളി ഷാർക്കും പിന്നെ കുറച്ച് മുയലുകളൊക്കെ ഉണ്ട്. അപ്പം അത്യാവശ്യം വലിയ സൈസുള്ള മുയലുകളൊക്കെ ഉണ്ട് ഇതിവിടെ. പിന്നെ തൊട്ടപ്പുറം സൈഡിൽ കുറേ വൈറ്റ് കളറിലെ ഫിഞ്ചസുകളും അതിൻ്റെ ഇപ്പുറത്ത് ലവ് ബേർഡ്സും അങ്ങനെ കുറേ ബേർഡ്സ് ഉണ്ട്. പിന്നെ ഞാൻ കണ്ടതെന്ന് പറഞ്ഞാൽ ലവ് ബേർഡ്സിൻ്റെ ഒരു ആൻഫീഡ് ചിക്കൻ ഉണ്ട്. പിന്നെ അതേ കോക്ടെയിൽ, ഇത് ഇണങ്ങിയതാണ്, അടിപൊളി കോക്ടെയിലാണ്. അപ്പോൾ ഇവർ ആൻഫീഡ് ചെയ്ത് ഇണക്കിയ കോക്ടെയിലാണ്. ഇപ്പോൾ ആൾക്കാരെ കാണുമ്പോൾ ഇങ്ങനെ തലയൊക്കെ ഇട്ട് കാണിക്കുന്നുണ്ട്, അടിപൊളിയല്ലേ. പിന്നെ അതിൻ്റെ ഇപ്പുറത്ത് തന്നെ നമുക്ക് ആഫ്രിക്കൻ ലവ് ബേർഡ് ഉണ്ട്, പൈനാപ്പിൾ കൊണ്ണൂറുണ്ട്, പിന്നെ ഇത് ഗ്രീൻ ചിക്കണ്ണൂറാണ്. പിന്നെ ഇപ്പം നിങ്ങൾ കാണുന്നതെന്ന് പറഞ്ഞാൽ ഇത് ഒരു പേര് പൈനാപ്പിൾ കൊണ്ണൂറാണ്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ കുറേ ടൈപ്പ് പ്രാവുകളാണ്. ഇപ്പോൾ അത് വിഷറി ഉണ്ട്, അങ്ങനെ കുറേ ടൈപ്പ് പ്രാവുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് ഇപ്പോൾ. അപ്പോൾ ചേട്ടൻ നമ്മുടെ ഒരു കവറിൽ ഇത്ര സാധനങ്ങൾ മേടിച്ചത്. അപ്പം ആ കടയിൽ ചെന്നപ്പോൾ പൂച്ചക്കുള്ള ആക്സസറീസ് ഒക്കെ കുറവാണ് കമ്പയർ ചെയ്യുമ്പോൾ ഡോഗ്സ് ഒക്കെ ആയിട്ട്. നമ്മൾ അത്യാവശ്യം സാധനങ്ങൾ അവിടെ എല്ലാ മിക്ക സാധനങ്ങളും നമ്മൾ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം മേടിച്ചതെന്ന് പറഞ്ഞാൽ ഇത് ഇങ്ങനെ കളിപ്പിക്കാണ്ട് ഇങ്ങനത്തെ ഒരു സാധനമാണ്. ഇത് ഇവിടെ മറ്റേ ഫെദറൊക്കെ ഉണ്ട്, പിന്നെ ഒരു ബട്ടർഫ്ലൈയും നമുക്ക് ഇങ്ങനെ പൂച്ചേനെ കാണിക്കാം. അപ്പോൾ ഇതൊക്കെ കാണിക്കണൊക്കെ ഞാൻ നിങ്ങളെ വീഡിയോയിൽ കാണിക്കണമായിരിക്കും. പൂച്ചേൻ്റെ റിയാക്ഷനൊക്കെ നമുക്ക് എന്താണെന്ന് നോക്കാം. അപ്പോൾ ആദ്യത്തെ സാധനം ഇത്. അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് വെക്കാം ഒന്നാമത്തത്. പിന്നെ രണ്ടാമത് മേടിച്ചതെന്ന് പറഞ്ഞാൽ ഒരു പാത്രമാണ്. അപ്പോൾ നമുക്ക് പൂച്ചേൻ്റെ പാത്രം ഉണ്ടായിരുന്നില്ല, അപ്പോൾ വേറെ പാത്രത്തിലാണ് കൊടുത്തോണ്ടെന്ന് വെച്ചാൽ. അപ്പോൾ ഇപ്പോൾ ഒരു ഇവിടെ റബ്ബറൊക്കെ ഉള്ളൊരു പ്ലേറ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഫുഡ് കഴിക്കാൻ വേണ്ടി ഒരു പാത്രമായി അവിടെ വെക്കാം. പിന്നെ അടുത്തത് നമ്മൾ വാങ്ങിച്ചതെന്ന് പറഞ്ഞാൽ ക്യാറ്റ് ഫുഡാണ്. അപ്പോൾ ഇനി ഗ്രേവി നമുക്ക് ഇടയ്ക്ക് ഇന്നെ കളിപ്പിക്കുമ്പോഴൊക്കെ കൊടുക്കാൻ വേണ്ടി 2 ഗ്രേവി മേടിച്ചിട്ടുണ്ട്. ഒരെണ്ണം പ്യൂർ പെറ്റിൻ്റെയും ഒരെണ്ണം ബിസ്കാറിൻ്റെയും 2 ഗ്രേവി മേടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് അതിന് ട്രീറ്റ് ആയിട്ടൊക്കെ കൊടുക്കാം. ഇത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് ഇവിടെ വെക്കാം. പിന്നെ നമ്മൾ അടുത്ത് വാങ്ങിച്ചതെന്ന് പറഞ്ഞാൽ ഇനി കളിക്കാൻ വേണ്ടി ഒരു ബോളാണ്. അപ്പോൾ ഇത് ബൗൺസിങ് ബോളാണ്, നമുക്ക് നോക്കാം. ബൗൺസ് ചെയ്യാനുണ്ട്. അപ്പോൾ ഇത് പൂച്ചയൊക്കെ കളിക്കാൻ വേണ്ടി അവിടെ സ്പെഷ്യലി ഉണ്ടാക്കിയ സാധനമാണ്. അപ്പോൾ പെറ്റ്സിന് വേണ്ടിയാണ്. അപ്പോൾ ഇത് നമ്മൾ മേടിച്ച്. അപ്പോൾ ഇത് അതിൻ്റെ കളിക്കാനുണ്ടാകുന്നതൊക്കെ നമുക്കൊന്ന് നോക്കാം. ഇതുകൊണ്ട് ഇത് ഇവിടെ നോക്കാം. പിന്നെ വെച്ചാൽ ലാസ്റ്റായിട്ട് നമ്മൾ മേടിച്ചെന്ന് പറഞ്ഞാൽ ഇനിയൊരു ബെൽറ്റാണ്. അപ്പോൾ ബെൽറ്റ് ആവശ്യമുണ്ട്. അപ്പോൾ നമുക്കിത് ഇവിടെ ഇങ്ങനെ തുറക്കാനൊക്കെ ഉണ്ട് പറ്റും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ സൈസൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ ബെൽറ്റ് പിന്നെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയാണ്. പിന്നെ ബെൽറ്റ് മാത്രം ഇട്ടിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നമ്മൾ അതിന് വേണ്ടി ഒരു ഒച്ച വരാൻ വേണ്ടി ഒരു മണിയും മേടിച്ചു. അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെ കൂടെ കിട്ടുകയാണ്. അപ്പോൾ അതേ ഒരു മണിയും മേടിച്ചു. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ മേടിച്ചത്. എന്നിട്ട് ഇതിന് പൂച്ചേൻ്റെ റിയാക്ഷൻ നമുക്ക് നോക്കാം. ഇതുകൊണ്ട് എന്തൊക്കെയാണ് പൂച്ച കളിക്കുമെന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ അതേപോലെ നമുക്ക് ആദ്യം തന്നെ ഈ ബെൽറ്റ് പൂച്ചയ്ക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് ഈ മണി ആദ്യം ബെൽറ്റിൽ നമ്മൾ ഫിറ്റ് ചെയ്യണം. അപ്പോൾ അത് ഇവിടെ നിന്ന് ഇങ്ങനെ നമുക്ക് ഇട്ടിട്ട് പൊക്കി കഴിഞ്ഞിട്ട് ഇതിൻ്റെ അകത്ത് ബെൽറ്റിൻ്റെ അകത്ത് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ കണ്ടത് ഇതിൻ്റെ അകത്തോട്ട് ഇങ്ങനെ കയറ്റി വെച്ചാൽ മതി. അപ്പോൾ മറ്റേതിൻ്റെ നമുക്ക് നോക്കാം. അപ്പോൾ അതേ ഇതിങ്ങനെ കയറ്റി. അപ്പോൾ അതേ ആയിട്ടുണ്ട്. നമുക്കിതിങ്ങനെ ഒന്ന് കയറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ മണി ഇതേ ബെൽറ്റിൽ സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൂച്ചയ്ക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ അളവിൽ കഴുത്തിൻ്റെ അളവിൽ നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ പറ്റും. ഇനി നമുക്കിതൊന്ന് ഇട്ടിട്ട് എങ്ങനെയുണ്ട് നോക്കാം. അപ്പോൾ നമുക്ക് പൂച്ച അവിടെ നടപ്പുണ്ട്. നമുക്ക് പൂച്ചേൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് ഇട്ട് നോക്കാം. സാധനം കുറച്ച് ലൂസാണെന്ന് തോന്നണത്. നോക്കാം, നമുക്ക് കുറച്ച് ടൈറ്റ് ചെയ്യാം. അപ്പോൾ അതെ നമുക്ക് കുറച്ച് ടൈറ്റ് ചെയ്ത് കൊടുക്കാം, കാരണം ഇത് കുറച്ച് ലൂസാണ്. അതേ വെച്ചാൽ അവർ ഇവിടെ കിടക്കണാണ്. അപ്പോൾ നമുക്ക് കുറച്ച് നേരമൊക്കെ ഇതിനെ പുറത്തു വിടും. അപ്പോൾ മിക്ക സമയം പൂച്ചേനെ വീടിൻ്റെ അകത്ത് തന്നെയാണ് വളർത്താറ്. അപ്പോൾ ടോയ്ലറ്റ് ട്രെയിൻ്റെ ആയിട്ട് വലിയ സീനില്ല. അപ്പോൾ നമ്മൾ ഇപ്പോൾ ടെറസിന് പോകണമാണ്. അപ്പോൾ ടെറസിൻ്റെ ഉള്ളിൽ കുറച്ച് നേരം ഇപ്പോൾ ഇത് ഇടാൻ വേണ്ടി വിട്ടേക്കണാണ്. അപ്പോൾ ഇതേ ഇപ്പം ഇട്ടിട്ടുണ്ട് കഴുത്തിൽ. അപ്പോൾ ഇത് തട്ടി കളിക്കണാണ് ജസ്റ്റ് നൈസായിട്ട്. അപ്പോൾ എന്താ റിയാക്ഷൻ നമുക്ക് നോക്കാം. ഇപ്പോൾ പറ്റണെന്ന് പറഞ്ഞാൽ നടക്കുമ്പോൾ മണി അടിക്കുമ്പോൾ അത് പേടിയാവണം. മണി കുലുങ്ങുമ്പോൾ ഒച്ച വരുമ്പോൾ ഇങ്ങനെ ആദ്യം ഇട്ടുകൊണ്ടായിരിക്കും പേടിയാവുന്നുണ്ട്. നമ്മൾ കഴുത്തിൽ മാക്സിമം ലൂസാക്കി തന്നെ ഇട്ടേക്കണത്. അപ്പോൾ ഇനി ഒരു ഇറിറ്റേഷൻ വരുമെന്നില്ലെന്ന് തോന്നണ്. അപ്പോൾ
ചേട്ടാ നമുക്ക് അടുത്തത് ഈ ബോളൊന്ന് പൊട്ടിക്കാം. അപ്പോൾ അത് ഇവിടെ നിന്ന് ഇങ്ങനെ പൊട്ടിക്കാം. അത് നെറ്റ് പൊട്ടിച്ചെടുത്ത്. അപ്പോൾ ഇതാണ് ബോൾ. ഇത് എത്രത്തോളം ഇത് റിയാക്റ്റീവ് എന്നറിയില്ല, കാരണം ഇവിടെയൊക്കെ ടെന്നീസ് ബോളൊക്കെ കിടപ്പുണ്ട്. പക്ഷേ ഇനി ഒരു മൈൻഡില്ല. ഇത് കാറ്റിനുകൊണ്ട് മാത്രം സ്പെഷ്യലി പ്രിപ്പയർ ചെയ്തുകൊണ്ടാണ്. ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ വ്യത്യാസം ഉണ്ടാവുമായിരിക്കും. അപ്പോൾ നമുക്ക് ഇതൊന്ന് വെച്ച് കൊടുക്കാം. അതിന് മുമ്പ് മറ്റേ വേറൊരു ടോയും കൂടി ഇല്ല, അതും കൂടെ നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം. അപ്പോൾ ചേട്ടാ നമുക്കിനി ഈ സാധനം ഒന്ന് പൊട്ടിക്കാം. അപ്പോൾ ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ തുറന്നു കൊടുക്കാം. ഇതും കൂടിയല്ല നമ്മുടെ ടോയ്സ് ആയിട്ട്. അപ്പോൾ ആദ്യം നമ്മൾ കുറച്ച് 4-5 ടോയ് വാങ്ങാൻ പോയതാണ്, പക്ഷേ കടയിൽ സ്റ്റോക്ക് ഉണ്ടായില്ല. അപ്പോൾ അവർക്ക് ഡോഗിൻ്റെ ടോയ്സ് ആണ് കൂടുതലും ഉള്ളത്. കാറ്റിന് ഇത് രണ്ടും മാത്രം അങ്ങനെ ഉള്ളു കോമൺ ആയിട്ട്. അപ്പോൾ നമുക്കിത് ഇതൊന്ന് ജസ്റ്റ് തുറന്നെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സാധനം സെറ്റ്. അപ്പോൾ ഈ കവറങ്ങ് കളയാം. അതെ, നമുക്ക് ഇതുകൊണ്ട് കളിക്കണുണ്ടെന്നൊക്കെ നോക്കാം. അപ്പോൾ നമുക്ക് ഇവിടെ കയറ് നമുക്ക് റിലീസ് ചെയ്യാം. കുറച്ചും കൂടി ഹൈറ്റ് കിട്ടുമല്ലോ. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു മണിയുണ്ട്, പിന്നെ ഒരു തൂവല്, പിന്നെ ഒരു ബട്ടർഫ്ലൈ. അപ്പോൾ ഇതുകൊണ്ട് ഇങ്ങനെയാണ് ഇത് സെറ്റ് ചെയ്തേക്കണം. അപ്പം ഇതിന് റേറ്റ് പറയാനാണെങ്കിൽ ഇതിന് 175 പിന്നെ ഒരു ബോൾ നമ്മൾ മേടിച്ചില്ല, ഇതിന് മുമ്പ് തുറന്ന് കാണിച്ചില്ല. ഇതിന് 110 എന്താണ്ടുമാണ്. പിന്നെ നമ്മൾ പാത്രം പ്ലേറ്റിനൊക്കെ ഇതിനൊക്കെ വേറെ റേറ്റ്. നമുക്കിത് ഇതൊന്ന് ലെങ്ത് ഒന്ന് കൂട്ടാൻ കയറണ്ട. അതെ, മാക്സിമം ലെങ്ത് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഇങ്ങനെ കാണിച്ചാൽ മതിയല്ല. നമുക്ക് പൂച്ചേൻ്റെ റിയാക്ഷൻ നോക്കാം. ഇനി ബാക്കി നമ്മൾ ഇനി ഇവിടെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പ്ലേറ്റും ഫുഡും മാത്രമാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഫുഡ് കൊടുക്കാം, അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതുകൊണ്ട് അതിനെ കളിപ്പിക്കാം. അപ്പോൾ നമുക്ക് ആദ്യം പ്യുവർ പെറ്റിൻ്റെ 25 രൂപ ഇനി ഇത്രയും പാക്കറ്റിന്. അപ്പോൾ നമുക്ക് ആദ്യം ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ വിസ്കറിനെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഇതൊന്ന് ഇട്ട് കൊടുക്കാം, എന്നിട്ട് ഇത് കഴിക്കണുണ്ടാവും നോക്കാം. അപ്പോൾ ചേട്ടൻ നമുക്ക് ഇന്ന് ജസ്റ്റ് പൊട്ടിക്കാം. ഇവിടെ ഇങ്ങനെ പൊട്ടിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ പൊട്ടിച്ചെടുത്തിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതേക്ക് ഫുഡ് നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഇത്രയും കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത്രയും കൊടുക്കാം, ഓവറായിട്ട് ഫീഡ് ചെയ്യണില്ല. നമുക്ക് ഇത്രയും കൊടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് കഴിക്കണുണ്ടെന്നൊക്കെ നോക്കാം. പൂച്ച മരുതി ഇവിടെ ഫുഡ് നോക്കിയിരിപ്പുണ്ട്. ഇവിടെ പൂച്ച ഉണ്ടാ നമുക്ക് നോക്കാം. അപ്പോൾ നോക്കിയിരിപ്പുണ്ട്. അപ്പോൾ നമ്മൾ വീടിൻ്റെ അകത്ത് വെച്ച് കൊടുക്കണോണ്ടായിരിക്കും. അപ്പോൾ അങ്ങ് കഴിക്കാൻ ഒരു ലാഗുണ്ട്. ഇല്ല വെച്ചാൽ മതി. അപ്പോൾ ഇപ്പോൾ കഴിക്കണുണ്ട്. പിന്നെ നിങ്ങൾക്ക് തോന്നുന്നു ഈ ബെൽറ്റ് ടൈറ്റാണ്, നല്ല ലൂസാണ്. ബെൽറ്റ് നല്ല ലൂസാണ്, പക്ഷേ അടിയിലോട്ട് ഇങ്ങനെ തൂങ്ങിക്കിടക്കണോണ്ടാണെന്ന് തോന്നുന്നത്. ഇതേ കണ്ടെന്ന് വെച്ചാൽ മതി, നല്ല ലൂസാണ് അത് ബെൽറ്റ്. പിന്നെ അത് ആദ്യമായിട്ട് ഇടുന്നതുകൊണ്ട് എന്തോ ഒരു ഡിസ്റ്റർബൻസ് ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇതേ ഫുഡ് കഴിക്കുന്നുണ്ട്. അപ്പം ഇത് അതിൽ എഴുതിയേക്കണമെന്ന് പറഞ്ഞാൽ ചിക്കന് ലിവറും ആണെന്നാണിത്. അതുകൊണ്ടായിരിക്കും ഇതിന് 25. പക്ഷേ വിസ്കറിൻ്റെ അതിന് 35 രൂപയാണ്. അപ്പോൾ അത് ബ്രാൻഡ് മാറുന്നതനുസരിച്ച് അതിൻ്റെ ആ വില മാറുന്നുണ്ട്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ചിലതൊക്കെ പ്രീമിയം ഒക്കെ ഉണ്ട്, അതിനൊക്കെ 90 എന്താണ്ടൊക്കെയാണ് അതിൻ്റെയൊക്കെ വില. അപ്പോൾ ഇതിന് 25 രൂപയുള്ളൂ. അപ്പോൾ ഇതാണ് ഏറ്റവും അഫോർഡബിൾ. പിന്നെ നമ്മൾ വിസ്കറിനെ മേടിച്ചാൽ അതിന് 35. അപ്പോൾ നമ്മൾ മിക്ക സമയം വാങ്ങാൻ വിസ്കറിനെ പിന്നെ റൂൾസൊക്കെയാണ്. അപ്പോൾ ഇത് നമ്മൾ ഒന്ന് കണ്ടപ്പോൾ ഒന്ന് മേടിച്ച് നോക്കിയതാണ്. അപ്പോൾ സാധനം എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ. അപ്പോൾ ഇനി കഴിക്കണതിനൊന്നും പ്രശ്നമില്ല, ഞാൻ ഇഷ്ടമായി തോന്നണ്. അപ്പോൾ ഇത് ലിവറൊക്കെയാണ് അതിൻ്റെ അകത്തുനിന്ന് തോന്നുന്നത്, എനിക്കറിയത്തില്ല തോന്നണ്. അപ്പോൾ ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി ചെയ്യാം. അപ്പോൾ ഇനി നമ്മൾ ടോയ്സൊക്കെ കൊണ്ട് കളിക്കണുണ്ടെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ചവരെ നമുക്ക് ഇനി ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് ഈ ബോള് കൊണ്ട് കളിക്കണുണ്ടെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ചവരെ ഒരു കൂട്ടം കാണിച്ചു തരാം. അപ്പോൾ ഞാൻ അങ്ങാടെ എറിയനാണ് ബോള്. ഇപ്പോൾ അത് കണ്ട വെച്ചാൽ എന്നെ കളിക്കുന്നുണ്ട്. ഇങ്ങനെ ഓടണല്ലാണ്ട് ബോൾ പിടിക്കണില്ല, ബോൾ എറിയുമ്പോൾ അതിൻ്റെ പുറകെ ഓടണുണ്ട്. അപ്പോൾ ചമ്മരതേ നമ്മളെ മറ്റേ ടോയ് നമ്മൾ ഇറക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഫുഡൊക്കെ കഴിച്ചോട്ട് കളിക്കാനുള്ള മൂഡിലല്ലെന്ന് തോന്നണേ, അതുകൊണ്ടാണ് ഇപ്പോൾ ഇന്ന് റിയാക്ട് ചെയ്യാത്തത്. അല്ലെങ്കിൽ ഇതൊക്കെ കയറി ചാടി പിടിച്ച് ഇപ്പോൾ വലിയ റിയാക്ഷൻ ഒന്നും കാണിക്കണില്ല. അതെ, മണക്കടൊക്കെ ഉണ്ട്, അല്ലാണ്ട് വലിയ റിയാക്ഷൻ ഇതൊന്നും കാണാം. കണ്ടാ ചെറിയ കളിക്കുന്നുണ്ട്, ചെറുതായിട്ട് കളിക്കുന്നുണ്ട്. അപ്പോൾ ചവർ നിങ്ങൾ വീഡിയോ കണ്ടില്ലേ, എങ്ങനെയുണ്ട്? അപ്പോൾ നിങ്ങൾ റിയാക്ഷനും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഈ സാധനങ്ങളൊക്കെ വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഈ കടേൻ്റെ നമ്പർ ഞാൻ കിട്ടുകയാണെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. പിന്നെ ഇതുപോലത്തെ വീഡിയോസിനാണ് നിങ്ങൾ ചാനൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അടുത്ത വീഡിയോ ആണെങ്കിൽ അഡ്രസ് ആയിരിക്കും ഔട്ട്.